നമസ്കാരം. ഇപ്പോൾ പോലീസ് അടിമാറ്റി ഏത്തമിടിയിക്കൽ തുടങ്ങിയിരിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ ആ ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും അല്ലെ? ഈ ഏത്തമിടിയിക്കലിന് നേതൃത്വം നൽകിയത് ആരാണെന്നല്ലേ? നമ്മുടെ യതീഷ് ചന്ദ്ര. ശബരിമല കാലത്ത് വലിയ ഹീറോയായി നിന്ന യതീഷ് ചന്ദ്ര IPS ആണ് ഈ ഏത്തമിടിയിക്കലിന് നേതൃത്വം കൊടുത്തത്. കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂരിൽ ലോക്ഡൌൺ ലംഘിച്ച് പുറത്തിറങ്ങി കൂട്ടം കൂടിയവരെ ഏത്തമിടിവിച്ച് കണ്ണൂർ ജില്ലാ പോലീസ് മേധാവി കൂടിയായ യതീഷ് ചന്ദ്ര IPS. കണ്ണൂർ അഴീക്കലിലാണ് യതീഷ് ചന്ദ്രയുടെ വ്യത്യസ്തമായ ശിക്ഷാരീതി അരങ്ങേറിയത്. പോലീസ് കഠിനമായ ശിക്ഷയൊന്നും ആൾക്കാർക്ക് നൽകില്ല എന്ന് പറഞ്ഞ് ഏതാനും മണിക്കൂറുകൾക്കകമാണ് ഇത് നടപ്പിലാക്കിയത് എന്നാണ് പറയുന്നത്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഈ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അഴീക്കലിൽ തുറന്നിട്ടിരുന്ന കടയ്ക്ക് മുന്നിൽ കൂട്ടം കൂടി നിന്ന് വർത്തമാനം പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ഇതുവഴി കടന്നുപോയ SP വാഹനം നിർത്തി ഇറങ്ങിയത്. കൂട്ടം കൂടി നിന്ന മൂന്ന് പേരെ ഒരുമിച്ച് ഏത്തമിടിവിച്ചു. പിന്നീട് ഇവിടെ തന്നെ മറ്റൊരാളെയും ഏത്തമിടിവിച്ചു. മുഖ്യമന്ത്രി പറഞ്ഞിട്ടും അനുസരിക്കാൻ കഴിയില്ലെങ്കിൽ ശിക്ഷ അനുഭവിച്ചേ പറ്റൂവെന്നും പോലീസിന് വേറെ പണിയുണ്ടെന്നും പറഞ്ഞായിരുന്നു SPയുടെ നടപടി. അപ്പോൾ ഇതിന് പുറമെ ലോക്ഡൌൺ നിർദ്ദേശങ്ങൾ ലംഘിക്കില്ല, വീട്ടിൽ തന്നെ ഇരിക്കും എന്ന് അവരിൽ നിന്ന് ഉറപ്പും എഴുതി വാങ്ങി എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് DGP സംസ്ഥാന പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റ യതീഷ് ചന്ദ്രയോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. നടപടിയുടെ സാഹചര്യം വ്യക്തമാക്കണമെന്നും നിയമപരമായ നടപടികളെ പാടുള്ളൂ എന്നും DGP യതീഷ് ചന്ദ്രയെ ഫോണിൽ വിളിച്ച് അറിയിച്ചതായി അറിയാൻ കഴിയുന്നു. മറ്റ് നടപടിക്രമങ്ങൾ ഉടൻ ഉണ്ടാകുമെന്ന് അറിയുന്നു. ഈ യതീഷ് ചന്ദ്ര ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രിയെ വരെ ചോദ്യം ചെയ്യുകയും തടഞ്ഞു നിർത്തുകയും ചെയ്ത മഹാനാണ്. അദ്ദേഹത്തെ അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പൊക്കിപ്പിടിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇതാ മുഖ്യമന്ത്രി തന്നെ പറയുന്നു നടപടി എടുക്കും എന്ന് അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ. അപ്പോൾ ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാരെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ് സമൂഹ മാധ്യമങ്ങളിൽ മുഖ്യമന്ത്രിക്കും സർക്കാരിനും അതുപോലെ DGP ജനങ്ങൾ നൽകുന്ന താക്കീത്. നിയമപരമായി ഏത്തമിടിവിക്കാൻ യാതൊരു അധികാരവും പോലീസിന് ഇല്ല. നമ്മൾ ഗണപതി ക്ഷേത്രത്തിൽ പോയി ഏത്തമിടുന്നതല്ലാതെ ഏത്തമിടിക്കൽ നമ്മുടെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ ഇന്ത്യൻ പീനൽ കോഡിലൊന്നും ഉള്ള ഒരു വിഷയമല്ല. അപ്പോൾ അതെടുത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അതും ജില്ലാ പോലീസ് മേധാവി യതീഷ് ചന്ദ്ര IPS, അദ്ദേഹത്തിന് കാര്യങ്ങൾ അറിയാവുന്ന വ്യക്തിയാണ്, നിയമം അറിയാവുന്ന വ്യക്തിയാണ്, അദ്ദേഹം ഈ രീതിയിൽ പെരുമാറിയത് ശരിയായില്ല എന്ന ഒരു വിമർശനമാണ് ഇപ്പോൾ ഉയർന്നുവരുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയും ഇതിനെതിരെ, ഈ യതീഷ് ചന്ദ്രയുടെ നടപടിക്കെതിരെ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. DGP വിശദീകരണം തേടിയിട്ടുണ്ട്. DGPക്ക് വിശദമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കും, DGPയുടെ സാഹചര്യം വെളിപ്പെടുത്തും എന്നൊക്കെയാണ് യതീഷ് ചന്ദ്ര മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. എന്തായാലും ഇപ്പോൾ യതീഷ് ചന്ദ്രയെ പൊക്കിപ്പിടിച്ച കമ്മി സൈബർ സഖാക്കളൊന്നും തന്നെ മിണ്ടുന്നില്ല. അല്ല, കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഈ സൈബർ സഖാക്കളൊക്കെ മിണ്ടാതെ ഇരിക്കുകയാണ്. പോരാളി ഷാജി എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് ഞങ്ങൾ തന്നെ ഒരു വാർത്ത ചെയ്തിരുന്നു. അപ്പോൾ ഈ കമ്മി സഖാക്കൾ യതീഷ് ചന്ദ്രയെ ശബരിമല സീസൺ കാലത്ത് ശംഖാണ്, കരളാണ്, അത്രയും വലിയ ഉദ്യോഗസ്ഥനാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞവർ, അതായത് യതീഷ് ചന്ദ്രയ്ക്കൊപ്പം നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ വലിയ പോസ്റ്റ് ഇട്ട കുറെ കമ്മിക്കാരുണ്ട്, കുറെ കമ്മി സൈബർ ആൾക്കാരുണ്ട്. അവരൊക്കെ എന്താണ് മിണ്ടാത്തത്? ഈ ഏത്തമിടിവിക്കൽ ഇവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. പോലീസിന് നടപടി സ്വീകരിക്കാൻ വ്യക്തമായ നിയമ സംവിധാനത്തിലൂടെ കടന്നുപോകാം. അല്ലാതെ ഏത്തമിടിവിക്കൽ എന്നുള്ള ഒരു പ്രാകൃതമായ ശിക്ഷാരീതിയൊന്നും നടപ്പിലാക്കാനുള്ള അധികാരം പോലീസിനുമില്ല, ആർക്കുമില്ല. അതൊക്കെ ഒന്ന് ഓർത്തു വെക്കുന്നത് നന്നായിരിക്കും. യതീഷ് ചന്ദ്രയായാലും ഏത് പോലീസ് ഉദ്യോഗസ്ഥരായാലും നമ്മുടെ ഇന്ത്യൻ ശിക്ഷാ നിയമം അനുവർത്തിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾക്ക് നിയമപരമായ നടപടി സ്വീകരിക്കാം, അവരെ അറസ്റ്റ് ചെയ്യാം, അവരുടെ ഇപ്പോൾ വാഹനത്തിൽ സഞ്ചരിക്കുന്നവരാണെങ്കിൽ വാഹനം പിടിച്ചെടുക്കാം ഒക്കെ ചെയ്യാം. പക്ഷേ ഏത്തമിടിപ്പിക്കാനും അത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. കാരണം ഒരു ഹൃദ്രോഗിയായ ഒരു മനുഷ്യൻ ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എങ്കിൽ പ്രായമൊന്നും നോക്കാതെയാണ് ഏത്തമിടിപ്പിച്ചത്. ആ ദൃശ്യങ്ങൾ കണ്ടാൽ പ്രേക്ഷകർക്ക് മനസ്സിലാകും. ഒരു ഹൃദ്രോഗിയാവോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒരു അസുഖമുള്ള ഒരു മനുഷ്യൻ ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ എന്ത് ചെയ്തേനെ? അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? ഇതൊക്കെ ആലോചിക്കണം. ഏതായാലും വളരെ കാര്യമായ വിമർശനമാണ് സമൂഹ മാധ്യമങ്ങളിലും പൊതുസമൂഹത്തിലുമൊക്കെ യതീഷ് ചന്ദ്ര IPSനെതിരെ ഉയർന്നു വരുന്നത്. യതീഷ് ചന്ദ്രയെ പൊക്കിപ്പിടിച്ച സൈബർ സഖാക്കൾ, നമ്മുടെ അന്തംഗമി സഖാക്കളൊക്കെ എവിടെ പോയി എന്ന ചോദ്യം ഉയരുന്നു. മുഖ്യമന്ത്രിയും DGP അടക്കം ശക്തമായ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. വിശദീകരണം കൊടുത്തേ പറ്റൂ എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് അദ്ദേഹത്തോട്. വരും ദിവസങ്ങളിൽ അതിന്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കും. നാളെയും മറ്റന്നാളുമായിട്ട് നമുക്ക് അന്നേരം അതിനെക്കുറിച്ച് ആലോചിക്കാം. എന്തായാലും ഈ പ്രാകൃതമായ ശിക്ഷാരീതി നമുക്ക് അനുവദിക്കാൻ പറ്റും എന്ന് തോന്നുന്നില്ല. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്.